പേരിലെ കുഞ്ഞനന്ത നായർ അങ്ങനെ ഒരു വിഷയം താങ്കൾ കാണുന്നുണ്ടോ പാർട്ടിയിലെ ഔദ്യോഗിക വിഭാഗം മുതലാളിത്ത ചങ്ങാത്തം പുലർത്തുന്നു എന്ന അഭിപ്രായം താങ്കൾ പ്രകടിപ്പിക്കുന്നു ആ പോരാട്ടം പാർട്ടിയിലെ ഒരു വിപ്ലവ ബോധമുള്ള ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചു എന്നുള്ള അന്നത്തെ ഉൾപാർട്ടി സമരത്തെ താങ്കൾ ഇന്നു വിലയിരുത്തുകയും ചെയ്യുന്നു ഇപ്പോൾ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗം മാത്രമായി പാർട്ടിയിൽ അവശേഷിക്കുന്നു അത് പാർട്ടിയിലെ ഉൾപാർട്ടി ചർച്ചകൾ ജനാധിപത്യം ഇല്ലാതാക്കുന്നു എന്ന തോന്നൽ അങ്ങേക്കുണ്ടോ ഷിബർലി കുഞ്ഞനന്ദ നായർ രണ്ട് വിഭാഗം ഉണ്ടാവുന്നതിൽ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരേ ഒരു വിഭാഗമാണ് ആ വിഭാഗമാണ് ഇന്ന് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഭാഗം ആ വിഭാഗം ജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം വി എസ് എ ദുർബലപ്പെട്ടു വി എസ് എ ഒരു വിഭാഗമായി ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്തുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് പൂർണ്ണമായും ഇല്ലാതായി പോയത് ഒരു ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ ഒരു ബൂർഷ്വ പാർട്ടിയിലെ വാക്കായിരിക്കാം എങ്കിൽ പോലും വി എസ് അച്യുതാനന്ദനെ അനുകൂലിക്കുന്ന പ്രത്യയശാസ്ത്രപരമായ നിലപാട് സ്വീകരിച്ച വലിയൊരു ഒരു ഒരു കൂട്ടം ആളുകൾ പാർട്ടിയിൽ ഉണ്ടായിരുന്നല്ലോ നേതാക്കളും അണികളും എല്ലാം ചേർന്ന് എന്തുകൊണ്ടാണ് ആ വിഭാഗം ഇല്ലാതായി പോയത് അവരെല്ലാം തന്നെ പിണറായിയുടെ വിഭാഗത്തിലേക്ക് പിണറായിയുടെ സപ്പോർട്ടറായിട്ട് വന്നു പിണറായി പ്രതിപക്ഷത്തിലുള്ള അവസരത്തിലും പിണറായി മുഖ്യമന്ത്രി അവസരത്തിലും ആ വിഭാഗം ശക്തിപ്പെട്ടു വന്നു ആ വിഭാഗമാണ് ഇന്ന് കേരളത്തിൽ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം പ്രബലമായി കഴിഞ്ഞാൽ പിന്നെ മറുവിഭാഗത്തിന് നിലനിൽക്കാനാകില്ല അല്ല അതാ ഞാൻ ചോദിക്കുന്നത് ഒരു വിഭാഗം പ്രബലമായി കഴിഞ്ഞാൽ പിന്നെ മറുവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കാനാകാത്ത സാഹചര്യം വരും അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ രീതി അല്ലെങ്കിൽ അവർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും ആ രീതി തന്നെ യൂറോപ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും ഉണ്ട് രണ്ട് വിഭാഗങ്ങളായിട്ട് ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും എല്ലാം തന്നെ എൻറിക്കോ വെർലിംഗ്വർ ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ ഒരു വിഭാഗത്തിലെ ജനങ്ങളെ മുഴുവൻ കൂട്ടിപ്പോയതാണ് പക്ഷെ അദ്ദേഹം തെറ്റ് വന്നിട്ട് യൂറോ കമ്മ്യൂണിസത്തിലേക്ക് അകപ്പൊതിച്ചപ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് റീ ഫൗണ്ടേഷൻ ഉണ്ടായി അപ്പോൾ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വിഭാഗത്തിലേക്ക് മാറി